Namaskaram, NCTV News like a swagdam, Yan CG Jos, Adim, Pradhan Vartagal. Apo, either are swathin to rehassim. Either Nalanadan Duji, Nadan Arugim. Samstana the lockdown June 16 were a DT. Nilavilan either Nangaloda than a 16 were a lockdown to the room. Varakara Payakaril, Terunaya, Akramatil, Yuvadike, Saramai Pariketu, Payakara Pulikin, Thomas Muggle, Rena Kana Parika Kodagara Kurilpana Kesil, BJP Samstana Secretary, A. Nagish in the Perim Uyar Nagarkunu Sambhodra Shesham, Pradip Dharmarajan, Adim Vilichada, A. Nagish Nayana, Anvishna Sankham Kandatedai, Sujana. സംസ്ഥാനത്തെ 9313 പേർക്ക് കോവിഡ് 19 സ്ഥിരീകരിച്ചു. തൃശൂർ ജില്ലയിൽ പ്രതിദിന കണക്ക് 1000 ൽ താഴെ. കോവിഡ് സ്ഥിരീകരിച്ചത് 925 പേർക്ക്. കൊടകര കുഴൽപ്പണ കേസിൽ അന്വേഷണം ഊർജ്ജിതമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ. കവർച്ച ചെയ്യപ്പെട്ട 3.5 കോടി രൂപ കണ്ടെത്തിയെന്നും കേസ് പ്രത്യേക സംഘം അന്വേഷിക്കുകയാണെന്നും മുഖ്യമന്ത്രി. SSLC Uttarakadalasu Gulude Moolyanirnayathinte Thudakkam 70 Kendrangalilayanu Moolyanirnayam Athinide Plus 2 Digital Classukalum Thingalazhcha Thudangi Samsthanathe Swarnavilayil Chanchattam Thudarunnu Thingalazhcha Pavante Vila 80 Rupa Kuranju 36640 Rupayayi Gramine 10 Rupa Kuranju Wasubur Muplim Rodele, Apagada Pishini Parikarikan, Nadabadi Undagunil and the Paradi, Kunyakara Parathur Samibam, Valia Thor Lord Chernula Pagata, Sureksha Biti Ilatadana, Apagada Pishini Agunda Nenmanikara Parail, Madalipuri or Ten Nadabarium Parambum, Viabagamai, Idinadode, Puratarangan Karia, the Beatagar Duritil. Onpadam Padil, Puriuratam Sikina, Patigija, the Vibhagatil Peta, Moon Kudumbangal Kada, Duritam. Vartagal Vishadamai Samstan at the lockdown June 16 were in Niti Nilavilan the Indangalota Tane, 16 were a lockdown to derim. Test positivity Nilavil Padanji Shadamanatre Tunda, Enal other Patha Shadamanatil Tare Ayal Matrame, Niendangal Nika Nau Enada, Aru Givitakarudia Biprayam. Test positivity in the Reka, Irubatunba the Shadamanatilana, Padanjileke, Vega Tretirnu. Pinida, Kari Mai Kurun Daitilla, Idre Tudarnada, lockdown Nitan Tirmanichada. Archie Luru, there was some 11 algum in the report under Idinekurcha, Audu Giga Vivrem, Porotu Anatilla Matatur Panchaitil, Irubatetaberka, Covid Destrigirichu, Muriada Panchaitil, Irubatun the Barkum, Pudukada Panchaitil, Padrun the Barkum, Covid positive I. Alakapanagar Panchaitil, Onba the Perkana, Pudida, Rogabath has three girishida, Parpukra Panchaitil, Tuberkum, Alur Panchaitil, Nalipurkum, Kodagaril, Moon the Perkum, Varandrepuli, Trikur, Nedmanikra Panchaitil, Dend the Perka Vidabum, Covid Destrigirichu. Vallachara Panchayathil Pudhiya Kesukal Sthirikarichittilla. Varakara Payyakarayil Terunaya Akramanathil Yuvathikku Saramayi Parikettu. Payyakara Pulikkan Thomas Muggle 30 Vayassulla Reenakkanu Parikku. Akramanathil Reenayude Deham Asakalam Parikkundu. Veettu Parisarathekku Kayari Vanna Naya Yuvathiye Akramikkukayayirunnu. Ivare Kodagarayile Swakarya Ashupathrayil Praveshippichu. Mekhalayile Aal Ozhinja Pradeshathu Kaarilum Bikeilum Etthi Naykale Upekshikkunna Sambhavam Pathivaanennu Nattukar Parayunnu. ഇങ്ങനെ ആരോ ഉപേക്ഷിച്ച നായയാണോ ആക്രമണം നടത്തിയതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇത്തരത്തിൽ ഉപേക്ഷിക്കപ്പെട്ട നായകൾ കുട്ടികൾ അടക്കമുള്ളവർക്ക് ഭീഷണിയാണ്. തിങ്കളാഴ്ച തെരുവ് നായയുടെ ആക്രമണത്തിൽ യുവതിക്ക് സാരമായി പരിക്കേറ്റതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്. നെന്മണിക്കര പാഴായിൽ മണലിപ്പുഴയോരത്തെ നടവഴിയും പറമ്പും വ്യാപകമായി ഇടിഞ്ഞതോടെ പുറത്തിറങ്ങാൻ കഴിയാതെ വീട്ടുകാർ ദുരിതത്തിൽ. ഒൻപതാം വാർഡിൽ പുഴയോരത്ത് താമസിക്കുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട 3 കുടുംബങ്ങളാണ് നടവഴി പുഴയെടുത്തതോടെ ദുരിതത്തിലായത്. 50 വർഷമായി ഇവിടെ താമസിക്കുന്ന വീട്ടുകാർക്ക് ഏക ആശ്രയമായ നടവഴിയാണ് കഴിഞ്ഞയാഴ്ച പെയ്ത ശക്തമായ മഴയിൽ പുഴയിലേക്ക് ഇടിഞ്ഞത്. നടവഴി ഭൂരിഭാഗവും ഇടിഞ്ഞ നിലയിലാണ്. നന്ദിപുരം വീട്ടിൽ രവി, അശോകൻ, ഊമൻപിള്ളി വേലായുധൻ എന്നിവരുടെ വീടുകളിലേക്കും
നിരവധി പറമ്പുകളിലേക്കുമുള്ള വഴിയാണ് ഇടിഞ്ഞുപോയത്. കാലവർഷം ശക്തമാകുന്നതോടെ പുഴയോരം കൂടുതൽ ഇടിയാൻ സാധ്യതയേറെയാണ്. പുഴ ഗതിമാറി ഒഴുകിയാൽ വീടും പറമ്പും പുഴയിലേക്ക് ഇടിയുമെന്ന ആശങ്കയിലാണ് വീട്ടുകാർ. നടവഴിയിലെ വൈദ്യുതി പോസ്റ്റ് ഏത് നിമിഷവും പുഴയിലേക്ക് മറിഞ്ഞു വീഴുമെന്ന അവസ്ഥയിലാണ്. ചുറ്റിലും വെള്ളക്കെട്ട് നിറഞ്ഞ പ്രദേശത്ത് പുഴയോരം കൂടി ഇടിഞ്ഞതോടെ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് വീട്ടുകാർ. വയോധികരും കുട്ടികളും ഉൾപ്പെടെ 20-ലേറെ പേരാണ് ഇവിടെ ഭീതിയോടെ കഴിയുന്നത്. എല്ലാ വർഷവും ഇവിടെ പുഴയോരം ഇടിയുന്നത് പതിവായിരുന്നു. പലതവണ അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും എടുത്തില്ലെന്ന ആക്ഷേപമുണ്ട്. ഇടിഞ്ഞുപോയ പുഴയോരം കരിങ്കൽ ഭിത്തികെട്ടി സംരക്ഷിക്കണമെന്നാണ് വീട്ടുകാരുടെ ആവശ്യം. പഞ്ചായത്തും ഇറിഗേഷൻ വകുപ്പും ഇടപെട്ട് ഇടിഞ്ഞുപോയ നടവഴി പൂർവ്വസ്ഥിതിയിലാക്കണമെന്നും വീട്ടുകാർ ആവശ്യപ്പെട്ടു. രാജ്യത്ത് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 1,636 കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടാം തരംഗത്തിലെ കോവിഡ് വ്യാപനം കുറയുന്ന ഘട്ടത്തിൽ 2,427 മരണനിരക്ക്. രോഗമുക്തി നിരക്ക് 94% അടുക്കുകയാണ്. 14 ലക്ഷത്തിലധികം ആളുകളാണ് രാജ്യത്താകെ കോവിഡ് ചികിത്സയിലുള്ളത്. രാജ്യത്തെ ടെസ്റ്റ് പോസിറ്റിവിറ്റി 6.3% കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് നേരിയ വർധനവാണിത്. കൊടകര കുഴൽപ്പണക്കേസിൽ നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചതായി സൂചന. കേസിൽ BJP സംസ്ഥാന സെക്രട്ടറി A. നാഗേഷിന്റെ പേരും ഉയർന്നു കേൾക്കുന്നു. സംഭവത്തിനുശേഷം ധർമ്മരാജൻ ആദ്യം വിളിച്ചത് A. നാഗേഷിനെയാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയതായാണ് വിവരം. കൊടകര ഉൾപ്പെടുന്ന പ്രദേശം A. നാഗേഷിന്റെ പ്രവർത്തന മണ്ഡലമാണ്. തൃശൂരിൽ K. സുരേന്ദ്രന്റെ വലം കൈകൂടിയാണ് നാഗേഷ്. ഇക്കാര്യങ്ങളെല്ലാം നിരത്തിയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ധർമ്മരാജന്റെ ഫോൺ രേഖ പരിശോധിച്ചപ്പോൾ ആദ്യം വിളിച്ചത് നാഗേഷിനെയാണെന്ന് അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നാഗേഷ് ഫോൺ എടുത്തിട്ടില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. കവർച്ചയ്ക്കു ശേഷം ധർമ്മരാജൻ 7 BJP നേതാക്കളെ ഫോണിൽ ബന്ധപ്പെട്ടതായും പോലീസിന് വിവരം ലഭിച്ചു. ധർമ്മരാജന്റെ ഫോൺ രേഖകൾ വിശദമായി പരിശോധിച്ചതിൽ നിന്നാണ് ഈ വിവരം ലഭിച്ചത്. BJP സംസ്ഥാന അധ്യക്ഷൻ K. സുരേന്ദ്രന്റെ മകൻ ഹരികൃഷ്ണനുമായി സംസാരിച്ചതായും പോലീസ് കണ്ടെത്തി. നാഗേഷിനെ വിളിച്ച ശേഷം സുരേന്ദ്രന്റെ മകൻ ഹരികൃഷ്ണനെയാണ് ധർമ്മരാജൻ ബന്ധപ്പെട്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഹരികൃഷ്ണനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. ഇതുകൂടാതെ കോന്നിയിൽ BJP തിരഞ്ഞെടുപ്പ് ചുമതലയുണ്ടായിരുന്ന സംസ്ഥാന സെക്രട്ടറി C. രഘുനാഥിനൊപ്പം സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഹരികൃഷ്ണൻ ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. ധർമ്മരാജൻ ബന്ധപ്പെട്ടുവെന്ന് കണ്ടെത്തിയിട്ടുള്ള 7 പേരെ വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. കൊടകര കുഴൽപ്പണക്കേസിൽ അന്വേഷണം ഊർജിതമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ. കവർച്ച ചെയ്യപ്പെട്ട 3.5 കോടി രൂപ കണ്ടെത്തിയെന്നും കേസ് പ്രത്യേക സംഘം അന്വേഷിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ഷാഫി പറമ്പിൽ MLA നൽകിയ അടിയന്തര പ്രമേയത്തിലാണ് മുഖ്യമന്ത്രി കൊടകര കുഴൽപ്പണക്കേസിലെ വിവരങ്ങൾ മറുപടിയായി നൽകിയത്. കവർച്ച ചെയ്യപ്പെട്ട കാറിൽ നിന്ന് 3.5 കോടി രൂപ കണ്ടെത്തി. ഇതുവരെ 96 സാക്ഷികളുടെ മൊഴികൾ രേഖപ്പെടുത്തി. പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. 20 പ്രതികളെ ഇതിനോടകം അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി സഭയിൽ വ്യക്തമാക്കി. കുഴൽപ്പണക്കേസിലെ വിവരങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ 1-ാം തീയതി ഇത് സംബന്ധിച്ച വിവരങ്ങൾ കൈമാറിയതായി മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിലേക്ക് BJP വൻതോതിൽ പണമൊഴുക്കുകയായിരുന്നു. 10 കോടി രൂപ വന്നത് കർണാടകയിൽ നിന്നാണെന്ന് ഷാഫി പറമ്പിൽ MLA പറഞ്ഞു. BJP ഏറ്റവും വലിയ പ്രചാരണ ആയുധം കള്ളപ്പണമാണ്. മുന്നണിയിൽ ആളെ ചേർക്കുന്നതിന് വരെ കള്ളപ്പണമൊഴുക്കി. കേസിൽ സർക്കാർ ഒത്തുകളിക്കുകയാണെന്ന ആരോപണം ഉയരാൻ സാധ്യതയുണ്ടെന്നും അതിന് അവസരമൊരുക്കരുതെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. ഷാഫി പറമ്പിൽ MLA മറുപടി പറയവെയാണ് മുഖ്യമന്ത്രി അന്വേഷണം സംബന്ധിച്ച വിവരങ്ങൾ സഭയിൽ അവതരിപ്പിച്ചത്. SSLC ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയത്തിന് തുടക്കം. 70 കേന്ദ്രങ്ങളിലായാണ് മൂല്യനിർണ്ണയം. ചോയ്സ് കൂടുതലുള്ളതിനാൽ മുഴുവൻ ഉത്തരങ്ങളും പരിശോധിക്കണമെന്ന് അധ്യാപകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കർശനമായ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചാണ് മൂല്യനിർണ്ണയം. സ്വകാര്യ വാഹനങ്ങളിലും KSRTC നടത്തിയ പ്രത്യേക സർവീസിലുമായാണ് അധ്യാപകരെത്തിയത്. 12,290 അധ്യാപകർ മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അർഹരാണെങ്കിൽ മുഴുവൻ മാർക്കും നൽകണം. 25 വരെയാണ് SSLC മൂല്യനിർണ്ണയം. June 1 തുടങ്ങിയ +2 മൂല്യനിർണ്ണയം തുടരുകയാണ്. 80% അധ്യാപകർ മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നു. കണ്ടെയ്ൻമെന്റ് സോണുകൾ ഉൾപ്പെട്ടവർക്കും ക്വാറന്റൈനിലായവർക്കും ഇളവ് നൽകിയിട്ടുണ്ട്. അതിനിടെ +2 ഡിജിറ്റൽ ക്ലാസുകളും തിങ്കളാഴ്ച തുടങ്ങി. രാവിലെ 8:30 മുതൽ 10 വരെയും വൈകിട്ട് 5 മുതൽ 6 വരെയും എന്ന രീതിയിലാണ് ക്ലാസുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. 2 ആഴ്ച ട്രയൽ ക്ലാസുകളാണ് ഉണ്ടാവുക.
സംസ്ഥാനത്ത് സ്വർണ വിലയിൽ ചാഞ്ചാട്ടം തുടരുന്നു. തിങ്കളാഴ്ച പവന്റെ വില 80 രൂപ കുറഞ്ഞ് 36,640 രൂപയായി. ഗ്രാമിന് 10 രൂപ കുറഞ്ഞ് 4,580 രൂപയുമായി. 36,720 രൂപയായിരുന്നു കഴിഞ്ഞ ദിവസം പവന്റെ വില. ഡോളർ കരുത്താർജിച്ചതോടെ അന്താരാഷ്ട്ര വിപണിയിലും സ്വർണ വിലയിൽ ഇടിവുണ്ടായി. മുരിയാട് പഞ്ചായത്തിലെ 4 അഗതി മന്ദിരങ്ങളിലെ അന്തേവാസികൾക്ക് കോവിഡ് പരിശോധന നടത്തി. മുരിയാട് സാമൂഹിക ആരോഗ്യ കേന്ദ്രം അധികൃതരുടെ നേതൃത്വത്തിലാണ് അഗതി മന്ദിരങ്ങളിൽ നേരിട്ടെത്തി RT-PCR പരിശോധന നടത്തിയത്. ആനന്ദപുരം സെന്റ് ജോർജ് ആശാഭവൻ, പുല്ലൂർ ഓൾ സെയിൻസ്, പുല്ലൂർ കാരുണ്യ റിഹാബിലിറ്റേഷൻ സെന്റർ, പുല്ലൂർ വിയാനി ഭവൻ എന്നീ സ്ഥാപനങ്ങളിലെ 84 പേർക്കാണ് കോവിഡ് പരിശോധന നടത്തിയത്. ആനന്ദപുരം സാമൂഹികാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ രാജീവ്, ഡോക്ടർ ആർദ്ര, ഹെൽത്ത് സൂപ്പർവൈസർ രാധാകൃഷ്ണൻ, ഹെൽത്ത് ഇൻസ്പെക്ടർ AG കൃഷ്ണകുമാർ, അമൃത, ആതിര, അഗ്നി, ശരൺ എന്നിവർ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. മണ്ണമ്പേട്ട നെസ്കോ ഹൈപ്പർ മാർക്കറ്റിൽ വിന്നെറ്റ് ട്രോളി ഓഫർ ചൊവ്വാഴ്ച മുതൽ എല്ലാ മാസവും 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെ. ആകർഷകമായ ഈ ഓഫറിലൂടെ ലഭിക്കുന്നത് ഉപഭോക്താക്കൾക്ക് 2,000 രൂപയ്ക്ക് മുകളിലുള്ള സൗജന്യ പർച്ചേസാണ്. 2,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് നറുക്കെടുപ്പിലൂടെയാണ് ഈ അവസരം ലഭിക്കുക. 2,000 രൂപയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ ലഭിക്കുന്ന കൂപ്പണിൽ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും ഇൻവോയ്സ് നമ്പറും പൂരിപ്പിച്ചതിനു ശേഷം ബോക്സിൽ നിക്ഷേപിക്കുക. നറുക്കെടുപ്പിലൂടെ 2,000 രൂപയ്ക്ക് മുകളിലുള്ള ഫ്രീ പർച്ചേസ് സ്വന്തമാക്കാനുള്ള അവസരം ലഭിക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പർച്ചേസ് ചെയ്ത മുഴുവൻ തുകയ്ക്കുള്ള സാധനങ്ങളും സൗജന്യമായി സ്വന്തമാക്കാം. സംസ്ഥാനത്ത് 9,313 പേർക്ക് COVID-19 സ്ഥിരീകരിച്ചു. തിരുവനന്തപുരം 1,481, പാലക്കാട് 1,028, എറണാകുളം 968, തൃശൂർ 925, മലപ്പുറം 908, കൊല്ലം 862, ആലപ്പുഴ 803, കോഴിക്കോട് 659, കോട്ടയം 464, കണ്ണൂർ 439, ഇടുക്കി 234, കാസർഗോഡ് 215, പത്തനംതിട്ട 199, വയനാട് 128 എന്നിങ്ങനെയാണ് ജില്ലകളിൽ രോഗബാധ സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 70,569 സാമ്പിളുകളാണ് പരിശോധിച്ചത്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 13.2%. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ 221 മരണങ്ങളാണ് COVID-19 മൂലമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 10,957. രോഗം സ്ഥിരീകരിച്ചവരിൽ 52 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്ന് വന്നവരാണ്. 8,570 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗബാധ. 645 പേരുടെ സമ്പർക്കുറവിടം വ്യക്തമല്ല. 46 ആരോഗ്യ പ്രവർത്തകർക്ക് രോഗം ബാധിച്ചു. രോഗം സ്ഥിരീകരിച്ച ചികിത്സയിലായിരുന്ന 21,921 പേർ രോഗമുക്തി നേടി. തൃശൂർ ജില്ലയിൽ 925 പേർക്ക് കൂടി COVID-19 സ്ഥിരീകരിച്ചു. 1,325 പേർ രോഗമുക്തരായി. ജില്ലയിൽ രോഗബാധിതരായി ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 9,671. തൃശൂർ സ്വദേശികളായ 77 പേർ മറ്റു ജില്ലകളിൽ ചികിത്സയിൽ കഴിയുന്നു. ജില്ലയിൽ ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം 246,239. 235,119 പേരെയാണ് ആകെ രോഗമുക്തരായി ഡിസ്ചാർജ് ചെയ്തത്. ഇന്നത്തെ ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 15.52%. ജില്ലയിൽ തിങ്കളാഴ്ച സമ്പർക്കം വഴി 919 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. കൂടാതെ സംസ്ഥാനത്തിന് പുറത്തുനിന്നെത്തിയ ഒരാൾക്കും 2 ആരോഗ്യ പ്രവർത്തകർക്കും ഉറവിടമറിയാത്ത 3 ആൾക്കും രോഗബാധ ഉണ്ടായിട്ടുണ്ട്. രോഗബാധിതരിൽ 60 വയസ്സിന് മുകളിൽ 63 പുരുഷന്മാരും 70 സ്ത്രീകളും 10 വയസ്സിന് താഴെ 37 ആൺകുട്ടികളും 47 പെൺകുട്ടികളുമുണ്ട്. നൽകുമെന്ന് പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സംസ്ഥാനങ്ങൾക്ക് വാക്സിൻ സൗജന്യമായി നൽകുമെന്നും മോദി അറിയിച്ചു. രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വാക്സിനിൽ 75% വാക്സിൻ കേന്ദ്രം സംഭരിക്കും. സ്വകാര്യ ആശുപത്രികൾക്ക് 25% വാക്സിൻ വാങ്ങാമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കുട്ടികൾക്ക് വാക്സിൻ നൽകുന്നത് വേഗത്തിൽ നൽകി തുടങ്ങാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. 2 വാക്സിനുകൾ കൂടി രാജ്യത്ത് ഉടൻ തയ്യാറാകുമെന്ന് കരുതുന്നുവെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. ഇത്രയും ചെറിയ സമയത്തിനുള്ളിൽ വാക്സിൻ വികസിപ്പിക്കാനായത് വലിയ നേട്ടമാണെന്നും മുന്നണി പോരാളികളുടെ വാക്സിനേഷൻ പൂർത്തിയാക്കാനുള്ള ശ്രമം വേഗത്തിൽ പുരോഗമിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സംസ്ഥാനങ്ങൾക്ക് സഹായം നൽകാൻ കേന്ദ്രം മുന്നിലുണ്ടെന്നും പ്രധാനമന്ത്രി ഗരീബ് അന്ന യോജന പ്രകാരം സൗജന്യ റേഷൻ തുടരുമെന്നും മോദി അറിയിച്ചു. ദീപാവലി വരെയാണ് ഇത് തുടരുക. രാജ്യത്ത് ആരും പട്ടിണി കിടക്കേണ്ടി വരില്ലെന്നും അതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മോദി വ്യക്തമാക്കി. CPM തൃക്കൂർ പടിഞ്ഞാട്ടുമുറി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ 100 കുടുംബങ്ങൾ സൗജന്യ ശുചീകരണ കിറ്റ് വിതരണം ചെയ്തു. കർഷക സംഘം ഏരിയ സെക്രട്ടറി ജോസ് തെക്കേത്തല ഉദ്ഘാടനം ചെയ്തു. KM സുനിത അധ്യക്ഷയായി. ഷാജു അരിപ്പാലം, ഉമൈബ മൊയ്തീൻ എന്നിവരും പ്രസംഗിച്ചു.
Trakur Panchayat Padimunam Wardil, Muruvan Kudumbangalkum, Contrast Committee Netutil, Ari, Pachakari, Chakka, Eniva Vidaram Chidu. Ward President Vinoj Atipuram Adikshanayirunnu, Panchayatangam Jisha Davis, Udghadanam Chidu. Mandalam Committee Nunapaksha Chairman Cheriya Chinapilli, Youth Congress Mandalam Secretary Shelvin Shaju, Ward President Vinoj Atipuram, Booth President Saji Panokaran, Asha Pravartaga Usha Biju Enivar Prasangichu. Matatur Varandrepili Panchayatukaletamil Benthipikina, Vasupuram Muplem Roadile, Abagada Bhishani Pariharikkan, Nadapadi Undagunnilla Ennu Parathi. ഈ റോഡിലെ കുഞ്ഞക്കര പാലത്തിന് സമീപം വലിയ തോടിനോട് ചേർന്നുള്ള ഭാഗത്ത് സുരക്ഷാ ഭിത്തി ഇല്ലാത്തതാണ് യാത്രക്കാരുടെ ജീവന് അപകട ഭീഷണി ഉയർത്തുന്നത്. കുണ്ടും കുഴിയും നിറഞ്ഞു കിടക്കുന്ന റോഡിൽ കുഞ്ഞക്കര പാലത്തിന് സമീപം സുരക്ഷാ ഭിത്തി ഇല്ലാത്തത് ഇതുവഴിയുള്ള യാത്ര അപകട ഭീഷണി ഉയർത്തുന്നു. വാസുപുരം മുപ്ലേം റോഡിനോട് ചേർന്നാണ് കുറുമാലിപ്പുഴയിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളിക്കുളം വലിയ തോട് കടന്നുപോകുന്നത്. തോട് പുഴയിൽ ചേരുന്ന വാസുപുരം കടവിന് അര കിലോമീറ്റർ മാത്രം അകലെയുള്ള ഈ ഭാഗത്ത് തോടിന് ആഴം കൂടുതലാണ്. Road Arigil Sureksha Bithi Illathathinal, Kalnadakkarum Vahanangalum Eppol Vedamengilum, Thottilekku Veedavunna Avasthayanu. Rendu Varsham Munpu, Bike Yathrakaran Ivide Thottil Veedu Marichittulladayi Nattukar Parayunnu. Apakada Bhishani Pariharikkan Roadinum Thottinum Madhyayayi Samrakshana Bithi Nirmikkanamennu Avashyappettu Manushavakasha Pravarthakan Muplem Swadeshi Ravindranath Jilla Collectorkku Nivedanam Nalkiyirunnu. Ikkaryathil Avashyamaya Nadapadikal Edukkan Collector Mattathur Panchayathin Nirdesham Nalkiyirunnuvenkilum Tudar Nadapadikal Undayillenna Ravindranath Parayunnu. Varandrappilli Panchayathile Chimmini Dam, Velupadam, Kalkuli, Muppliyam, Inchakunda, Vellarampadam Pradeshangalil Ullavar, Kodakara Deshiya Pathayilekku Ethan Ashrayikkunna Eluppavazhi Koodiyanu Muppliyam Pulinjodu Vasupuram Road. Kurumalippuzhayile Kacherikadavil Palam Vannathode, Velupadam, Pulikkanni, Chimmini Dam, Varandrappilli Pound Ennividangalil Ninnulla Vahanangal, Chalakudi, Nedumbashiri Ulppedeyulla Thekkan Pradeshangalilekku Pokunnathu Iduvazhiyanu. അപകട സാധ്യത കണക്കിലെടുത്ത് സുരക്ഷാ ഭിത്തി നിർമ്മിക്കാൻ എത്രയും വേഗം അധികാരികൾ നടപടികൾ എടുക്കണമെന്ന് ആവശ്യം ഉയരുന്നു. ഈ വാസുപുരം മുപ്പിളിയം റോഡിന്റെ ശോചനീയാവസ്ഥ ഒരു വർഷമായിട്ട് ഇതേ രീതിയിൽ കിടക്കുകയാണ്. ഈ കുണ്ടും കുഴിയിലും വീണ് തീർക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. അതുകൊണ്ട് തന്നെ ഇത് എത്രയും പെട്ടെന്ന് തന്നെ ശോചനീയാവസ്ഥ പരിഹരിക്കണം. നിരവധി വാഹനങ്ങളാണ് ഈ വഴിക്ക് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഈ വലിയ തോടിൻ്റെ സംരക്ഷണ ഭിത്തി കെട്ടി റെയിൽ ഗാർഡ് സ്ഥാപിക്കണമെന്ന എൻ്റെ പരാതിയിന്മേൽ എൻ കൗശികൻ ഐ എ എസിൻ്റെ പരാതി പരിഹാര അദാലത്തിൽ കൊടുത്ത പരാതിയിന്മേൽ കളക്ടർ ഉടൻ തന്നെ ഇവിടെ റെയിൽ ഗാർഡ് സ്ഥാപിക്കാനായിട്ട് പഞ്ചായത്തിന് ഉത്തരവ് കൊടുത്തെങ്കിലും നാളിതുവരെ ആ പ്രവൃത്തി നടന്നിട്ടില്ല. അതേ കാലവർഷം ശക്തി പ്രാപിച്ചാൽ ഈ വലിയ തോടിലെ വെള്ളവും ഈ റോഡിലേക്ക് കടന്ന് ഈ തോടും റോഡും ഒരേ രീതിയിൽ കിടക്കുക കാരണം അപകടം ഏത് സമയത്തും സംഭവിക്കാം. വർഷങ്ങളായി നിലനിൽക്കുന്ന ഈ അപകടക്കെണിക്കെതിരെ ബന്ധപ്പെട്ടവർ പുലർത്തുന്ന നിസ്സംഗത ജനങ്ങൾ വളരെയേറെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. തലച്ചോറില്ലാത്ത ഭരണകൂടവും കാലത്തിനൊത്ത് മാറ്റങ്ങൾ ഉണ്ടായില്ലെങ്കിൽ സമൂഹം ആകെ പഴകിദ്രവിക്കും. അതുകൊണ്ട് തന്നെ ഒരു അപകടത്തിന് കാത്തു നിൽക്കാതെ അപകടം ഒഴിവാക്കാനുള്ള സത്വര നടപടിയാണ് പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത് എന്നാണ്. കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചവർ പിടിയിൽ. സംസ്ഥാന വ്യാപകമായി നടന്ന റെയ്ഡിൽ 28 പേരാണ് അറസ്റ്റിലായത്. ഹാർഡ് ഡിസ്ക്, ലാപ്ടോപ്പ് ഉൾപ്പെടെ 420 തൊണ്ടി മുതലും പോലീസ് പിടിച്ചെടുത്തു. ഓപ്പറേഷൻ പി ഹണ്ടിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നടന്ന പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. സംസ്ഥാനത്തെ 477 കേന്ദ്രങ്ങളിൽ ഒരേ സമയത്തായിരുന്നു പരിശോധന. കുട്ടികളുമായുള്ള ലൈംഗിക ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്ന വെബ്സൈറ്റ് ലിങ്കുകൾ അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി. പണം നൽകിയാണ് ഇത്തരം സൈറ്റുകളിൽ തത്സമയം ദൃശ്യങ്ങൾ കാണുന്നത്. തുടർന്നുള്ള പരിശോധനയിലാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 28 പേർ അറസ്റ്റിലായത്. പിടിയിലായവരിൽ പ്രായപൂർത്തിയാകാത്തവരുമുണ്ട്. സമൂഹമാധ്യമങ്ങളിൽ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയാണ് ദൃശ്യങ്ങൾ പങ്കുവയ്ക്കുന്നത്. 328 കേസ് നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതികൾ ദൃശ്യങ്ങൾ സൂക്ഷിക്കുന്ന ഫോണും ലാപ്ടോപ്പും 3 ദിവസത്തിലൊരിക്കൽ ഫോർമാറ്റ് ചെയ്യുകയാണ് പതിവ്. കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നവരെ കണ്ടെത്തുന്നതിനുള്ള ഓപ്പറേഷൻ പി സംസ്ഥാനത്ത് 400-ലധികം പേർ പിടിക്കപ്പെട്ടു. നെല്ലായി പറപ്പുക്കര സഹകരണ ബാങ്കിൽ കോവിഡ് പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ഉപഭോക്താക്കൾക്ക് പലിശരഹിത സ്വർണപ്പണയ വായ്പാ സൗകര്യമൊരുക്കുന്നു. ബാങ്ക് പരിധിയിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് 10,000 രൂപ വരെ സ്വർണപ്പണയത്തിന് പലിശരഹിത വായ്പ അനുവദിക്കും. 3 മാസത്തേക്കാണ് പലിശരഹിത വായ്പയായി നൽകുന്നത്. ജൂൺ 30 വരെയാണ് വായ്പ പദ്ധതി നടപ്പാക്കുന്നതെന്ന് ബാങ്ക് പ്രസിഡന്റ് ഡേവിസ് പൊഴോലിപ്പറമ്പിൽ അറിയിച്ചു. യോഗത്തിൽ വൈസ് പ്രസിഡന്റ് പി ആർ പ്രശാന്ത്, ഭരണസമിതി അംഗങ്ങളായ സുധൻ കാരയിൽ, പി നന്ദകുമാർ, എസ് ഹരീഷ് കുമാർ, ആന്റു മഞ്ഞളി,
കെ എസ് രഘു, സുരേന്ദ്രൻ കൂടപ്പറമ്പിൽ, എൻ വി കൃഷ്ണൻ നമ്പൂതിരി, ശശികല നാരായണൻ, അമ്പിളി സജീവൻ, സന്ധ്യ അനിലൻ, സെക്രട്ടറി കെ കെ ജയലക്ഷ്മി എന്നിവർ സന്നിഹിതരായിരുന്നു. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി മറ്റത്തൂർ പഞ്ചായത്തിലെ കടമ്പോട് വാർഡിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. പാഴ്ചെടികളും ചെളിയും നിറഞ്ഞ് നീരൊഴുക്ക് തടസ്സപ്പെട്ടു കിടന്ന മറ്റത്തൂർ ഇറിഗേഷൻ കനാൽ ഇതിന്റെ ഭാഗമായി വൃത്തിയാക്കി. പഞ്ചായത്തംഗം സുമിത ഗിരിയുടെ നേതൃത്വത്തിൽ നടന്ന സന്നദ്ധ പ്രവർത്തനങ്ങളിൽ വിവിധ രാഷ്ട്രീയ സംഘടനകളിൽ നിന്നുള്ളവരും RRT അംഗങ്ങൾ, ആശാ വർക്കർമാർ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവരും പങ്കാളികളായി. യൂത്ത് കോൺഗ്രസ്, അളഗപ്പ് നഗർ പാലക്കുന്ന് 8 വാർഡ് കമ്മിറ്റിയും MPs കോവിഡ് കെയറും സംയുക്തമായി വാർഡ് പരിധിയിലെ കോവിഡ് പോസിറ്റീവായി നിരീക്ഷണത്തിൽ കഴിഞ്ഞവരുടെ വീടുകളിൽ അണുനശീകരണ പ്രവർത്തനങ്ങൾ നടത്തി. അഭിജിത്ത്, അഭിമന്യു, PS എൽദോൻ, റെജിൻ ജോണി, നവനീത് കറൂട്ട് എന്നിവർ നേതൃത്വം നൽകി. കാടുമൂടി വാഹനാപകടങ്ങൾ പതിവായിരുന്ന റോഡ് CPM DYFI പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വൃത്തിയാക്കി. ചുക്രിക്കുന്ന പാലം മുതൽ കരുവാപ്പടി പാലം വരെയുള്ള 3.25 കിലോമീറ്റർ റോഡാണ് ഗതാഗത യോഗ്യമാക്കിയത്. 25 കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശമാണിത്. CPM ബ്രാഞ്ച് സെക്രട്ടറി CR രാജേഷ്, DYFI യൂണിറ്റ് സെക്രട്ടറി എബിൻ ജോർജ്, ജിതിൻ പാണ്ഡാരി, യദുകൃഷ്ണൻ, റെമിൻ റോയ്, നിഖിൽ, ദിനേശ്, ലിജോ ജോസ് എന്നിവർ നേതൃത്വം നൽകി. മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൊടകര പഞ്ചായത്തിലെ കനകമലയിൽ ശുചീകരണ പ്രവർത്തനങ്ങളും ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. കൊതുക് നിർമ്മാർജ്ജനത്തിനായി സ്വീകരിക്കേണ്ട മുൻകരുതൽ സംബന്ധിച്ച് വീടുകളിലെത്തി നിർദ്ദേശങ്ങൾ നൽകുകയും ബ്ലീച്ചിംഗ് പൗഡർ പാക്കറ്റുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. പഞ്ചായത്ത് അംഗം ഷീബ ജോഷിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങളിൽ ആരോഗ്യ പ്രവർത്തകർ, RRT വോളണ്ടിയർമാർ, കുടുംബശ്രീ, അങ്കണവാടി പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. May 8 മുതൽ സർക്കാർ ലോക്ഡൌൺ പ്രഖ്യാപിച്ചതു മുതൽ അപ്പോളോ ടയേഴ്സിലെ മുഴുവൻ തൊഴിലാളികൾക്കും മാനേജ്മെന്റ് ശമ്പളം നൽകുന്നില്ലെന്നാരോപിച്ച് കമ്പനി ഗേറ്റിൽ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ പ്രതിഷേധ സമരം നടത്തി. മാനേജ്മെന്റ് ജീവനക്കാർക്ക് മുഴുവൻ ശമ്പളം നൽകുകയും തൊഴിലാളികളുടെ ശമ്പളം നിഷേധിക്കുകയും ചെയ്യുന്ന നടപടി തിരുത്തണമെന്ന് യൂണിയനുകൾ ആവശ്യപ്പെട്ടു. സമരം ATEU CITU ജനറൽ സെക്രട്ടറി KK ഗോപി ഉദ്ഘാടനം ചെയ്തു. ATS ആൻഡ് WUI NTUC ജനറൽ സെക്രട്ടറി ജസ്റ്റിൻ ഡൊമിനിക് അധ്യക്ഷത വഹിച്ചു. ATMS BMS ജനറൽ സെക്രട്ടറി വിനോദ്, ATWM ജനറൽ സെക്രട്ടറി KV സുജിത് ലാൽ, എൻ കുഞ്ഞുമോൻ, ഷൈൻ മുണ്ടക്കൽ എന്നിവർ പ്രസംഗിച്ചു. MPs കോവിഡ് കെയറിന്റെ ആഭിമുഖ്യത്തിൽ പുതുക്കാട് ഔഷധ സസ്യങ്ങൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് KM ബാബുരാജ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. MPs ബ്രിഗേഡ്മാർക്കും പുതുക്കാട് പഞ്ചായത്ത് ആശാ പ്രവർത്തകർക്കുമാണ് വിവിധതരം ഔഷധ സസ്യങ്ങൾ വിതരണം ചെയ്തത്. MPs കോവിഡ് കെയർ മണ്ഡലം കോർഡിനേറ്റർ ഷാജു കാളിയങ്കര അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ജോജു, അംഗങ്ങളായ CC സോമസുന്ദരൻ, ആൻസി ജോബി, പഞ്ചായത്ത് സെക്രട്ടറി MH ഷാജിക്, ജെയിംസ് പറപ്പുള്ളി, വേലുക്കുട്ടി, MPs കോവിഡ് കെയർ പഞ്ചായത്ത് ടീം ലീഡർ സച്ചിൻ ഷാജു, ലിയോ ലാസർ, ജോബി മധുരക്കറി, അരുൺ പോൾസൺ, PO ജോണി, പ്രണവ്, ജോയ് വല്ലപ്പാടി, TK സുധീർ, ആൽവിൻ ആന്റോ എന്നിവർ നേതൃത്വം നൽകി. കഴിഞ്ഞ ഓണക്കാലത്ത് എക്സൈസ് പിടികൂടിയ 1000 ലിറ്റർ സ്പിരിറ്റ് 1240 ലിറ്റർ സാനിറ്റൈസറാക്കി ജില്ലയിലെ പ്രധാന ആശുപത്രികളിലേക്കും ആരോഗ്യ കേന്ദ്രങ്ങളിലേക്കും സൗജന്യമായി നൽകി. തൃശൂർ എക്സൈസ് ഓഫീസ് സാനിറ്റൈസർ വിതരണത്തിനായി ജില്ലാ കളക്ടർ S ഷാനവാസ് ഇവ ഡെപ്യൂട്ടി DMO KN സതീഷിന് കൈമാറി. കളക്ടറുടെ ചേംബറിൽ നടന്ന ചടങ്ങിൽ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ VS സലീം, എക്സൈസ് വിമുക്തി കോർഡിനേറ്റർ KK രാജു, റെജി, ജിയോ തോമസ് എന്നിവർ പങ്കെടുത്തു. എൻഫോഴ്സ്മെന്റ് പ്രവർത്തനത്തിനിടെയാണ് എക്സൈസ് 1000 ലിറ്റർ സ്പിരിറ്റ് പിടികൂടിയത്. തുടർന്ന് കോടതി നടപടികൾക്കു ശേഷം ജില്ലാ ഭരണകൂടത്തിന്റെ ശുപാർശയിൽ എക്സൈസ് കമ്മീഷണർ ഈ 1000 ലിറ്റർ സ്പിരിറ്റ് സാനിറ്റൈസറാക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. കുട്ടനല്ലൂരിലെ സ്വകാര്യ ഫാർമസ്യൂട്ടിക്കലിന്റെ സഹായത്തോടെയാണ് സ്പിരിറ്റിനെ 1240 ലിറ്റർ സാനിറ്റൈസറാക്കി മാറ്റിയത്. സ്പിരിറ്റിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച സാനിറ്റൈസർ ജില്ലയിലെ 2 ജനറൽ ആശുപത്രികൾ, 2 ജില്ലാ ആശുപത്രികൾ, 6 താലൂക്ക് ആശുപത്രികൾ, 25 CHC കൾ, 79 PHC കൾ, ജില്ലയിലെ CFLTC കൾ എന്നിവയ്ക്കാണ് വിതരണം ചെയ്യുക. കാഴ്ചയുടെ വിരുന്നൊരുക്കി സുഗന്ധം പരത്തി നിശാഗന്ധി പൂത്തു. തൈക്കാട്ടുശ്ശേരി വടക്കൂട്ട് കുട്ടന്റെ വീട്ടിലാണ് നിശാഗന്ധി പൂവുകൾ വിരിഞ്ഞത്. പ്രദേശത്താകെ സൗരഭ്യം നിറച്ച് 40-ലധികം പൂവുകളാണ് വിരിഞ്ഞത്. 26 വർഷം പഴക്കമുണ്ട് ഈ നിശാഗന്ധി ചെടികൾക്ക്. വർഷങ്ങളുടെ ഇടവേളകളിലാണ് നിശാഗന്ധി പൂക്കുന്നത് എന്നതാണ് ഇവയുടെ പ്രത്യേകത. കാലാവസ്ഥ.
കാലാവസ്ഥ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്. വിവാഹം, ജന്മദിനം, പേരിടൽ തുടങ്ങി ഏത് അവസരങ്ങളിലേക്കുമുള്ള പൊലിമ കൂടിയ പണിക്കൂലി കുറഞ്ഞ പ്രസന്റേഷൻ ആഭരണങ്ങളുടെ പ്രത്യേക കളക്ഷൻ അക്കര ജ്വല്ലേഴ്സ്, ഗോൾഡ്, ഡയമണ്ട്സ്, സിൽവർ, ഒല്ലൂർ ആൻഡ് കുരിയച്ചിറ. ഇന്ന് കൂടിയ ചൂട് 31 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ ചൂട് 26 ഡിഗ്രി സെൽഷ്യസ്. ചൊവ്വ ബുധൻ ദിവസങ്ങളിൽ ആനന്ദപുരം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ കോവിഡ് ടെസ്റ്റ് നടത്തുന്നു. ചൊവ്വാഴ്ച ആനന്ദപുരം EMS ഹാളിലും ബുധനാഴ്ച പുല്ലൂർ ITC സമീപത്തെ ബോയ്സ് ഹോമിലും പരിശോധന നടത്തും. സമൂഹവുമായി അടുത്തിടപഴകുന്നവർക്ക് പരിശോധനയിൽ പങ്കെടുക്കാമെന്ന് ആരോഗ്യകേന്ദ്രം സൂപ്രണ്ട് അറിയിച്ചു. അന്താരാഷ്ട്ര യോഗ ദിനാചരണത്തിന്റെ ഭാഗമായി തൃശൂർ ജില്ലാ ഹോമിയോപ്പതി ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന ആയുഷ്മാൻ ഭവ പദ്ധതി സൌജന്യ ഓൺലൈൻ യോഗ പരിശീലനം സംഘടിപ്പിക്കും. കോവിഡാനന്തര ആരോഗ്യ പ്രശ്നങ്ങൾ ലഘൂകരിക്കുന്നതിനു വേണ്ടിയാണ് 10 ദിവസത്തെ യോഗ പരിശീലനം. പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PK ഡേവിസ് വ്യാഴാഴ്ച ഉദ്ഘാടനം ചെയ്യും. June 11 മുതൽ 20 വരെ രാവിലെ 8 മുതൽ 9 വരെ ആയിരിക്കും ഓൺലൈനായി യോഗ പരിശീലനം. താൽപര്യമുള്ളവർ രാവിലെ 9 മുതൽ 2 വരെ 04-87-23-89-06-04 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇന്നത്തെ സ്വർണവില. ഇന്നത്തെ സ്വർണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് അക്കര ഗോൾഡ് സൂപ്പർ മാർക്കറ്റ്, മെയിൻ റോഡ്, ഒല്ലൂർ. സ്വർണം ഗ്രാമിന് 4,580 രൂപ, പവന് 36,640 രൂപ. അക്കര ഗോൾഡ് സൂപ്പർ മാർക്കറ്റ്, 916 സ്വർണ്ണാഭരണ നിർമ്മാണശാല, മെയിൻ റോഡ്, ഒല്ലൂർ. മണ്ണമ്പേട്ട കുന്നത്തുപറമ്പിൽ അഗസ്റ്റിൻ നിര്യാതനായി 70 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. ആനിസാണ് ഭാര്യ. ആൽബിൻ, അലക്സ് എന്നിവർ മക്കളും ടീന, ഡില്ല എന്നിവർ മരുമക്കളുമാണ്. ചെങ്ങാലൂർ രണ്ടാം കല്ല് ഓടത്ത് പള്ളത്ത് ശങ്കരൻകുട്ടി നായരുടെ ഭാര്യ വെമ്മനാട്ട് രാജലക്ഷ്മി എന്ന തങ്കമണി നിര്യാതിയായി. 60 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. സന്ധ്യ, സിന്ധു എന്നിവർ മക്കളും അജയ്, നാരായണൻ എന്നിവർ മരുമക്കളുമാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അപ്പോ ഇതളാണ് സ്വാദിന്റെ രഹസ്യം. ഇതൾ, നല്ല നാടൻ രുചി, നാടൻ ആരോഗ്യം. സംസ്ഥാനത്ത് ലോക്ക്ഡൌൺ June 16 വരെ നീട്ടി. നിലവിലുള്ള നിയന്ത്രണങ്ങളോടെ തന്നെ 16 വരെ ലോക്ക്ഡൌൺ തുടരും. വരാക്കര പയ്യാക്കരയിൽ തെരുവുനായ ആക്രമണത്തിൽ യുവതിക്ക് സാരമായി പരിക്കേറ്റു. പയ്യാക്കര പുളിക്കൻ തോമസ് മകൾ റീനയ്ക്കാണ് പരിക്ക്. കൊടകര കുഴൽപ്പണക്കേസിൽ BJP സംസ്ഥാന സെക്രട്ടറി A. നാഗേഷിന്റെ പേരും ഉയർന്നു കേൾക്കുന്നു. സംഭവത്തിന് ശേഷം പ്രദീപ് ധർമ്മരാജൻ ആദ്യം വിളിച്ചത് A. നാഗേഷിനെയാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയതായി സൂചന. സംസ്ഥാനത്ത് 9,313 പേർക്ക് COVID-19 സ്ഥിരീകരിച്ചു. തൃശൂർ ജില്ലയിൽ പ്രതിദിന കണക്ക് 1,000-ൽ താഴെ. കോവിഡ് സ്ഥിരീകരിച്ചത് 925 പേർക്ക്. കൊടകര കുഴൽപ്പണക്കേസിൽ അന്വേഷണം ഊർജിതമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ. കവർച്ച ചെയ്യപ്പെട്ട 3.5 കോടി രൂപ കണ്ടെത്തിയെന്നും കേസ് പ്രത്യേക സംഘം അന്വേഷിക്കുകയാണെന്നും മുഖ്യമന്ത്രി. SSLC ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയത്തിന് തുടക്കം. 70 കേന്ദ്രങ്ങളിലായാണ് മൂല്യനിർണ്ണയം. അതിനിടെ +2 ഡിജിറ്റൽ ക്ലാസുകളും തിങ്കളാഴ്ച തുടങ്ങി. സംസ്ഥാനത്ത് സ്വർണവിലയിൽ ചാഞ്ചാട്ടം തുടരുന്നു. തിങ്കളാഴ്ച പവന്റെ വില 80 രൂപ കുറഞ്ഞ് 36,640 രൂപയായി. ഗ്രാമിന് 10 രൂപ കുറഞ്ഞു. വാസുപുരം മുപ്പിളിയം റോഡിലെ അപകട ഭീഷണി പരിഹരിക്കാൻ നടപടി ഉണ്ടാകുന്നില്ലെന്ന് പരാതി. കുഞ്ഞക്കര പാലത്തിനു സമീപം വലിയ തോടിനോട് ചേർന്നുള്ള ഭാഗത്ത് സുരക്ഷാ ഭിത്തി ഇല്ലാത്തതാണ് അപകട ഭീഷണിയാകുന്നത്. നെന്മണിക്കര പാഴായിയിൽ മണലിപ്പുഴയോരത്തെ നടവഴിയും പറമ്പും വ്യാപകമായി ഇടിഞ്ഞതോടെ പുറത്തിറങ്ങാൻ കഴിയാതെ വീട്ടുകാർ ദുരിതത്തിൽ. 9-ാം വാർഡിൽ പുഴയോരത്ത് താമസിക്കുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട 3 കുടുംബങ്ങൾക്കാണ് ദുരിതം.
ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. NCTV വാർത്താ ബുള്ളറ്റിൻ എല്ലാ ദിവസവും രാത്രി 11 NCTV ന്യൂസ് എന്ന യൂട്യൂബ് ചാനലിൽ പ്രീമിയർ സംപ്രേഷണം ചെയ്യുന്നതാണ്. പുതുക്കാട് മേഖലയിലെ പ്രധാന സംഭവങ്ങളുടെ വാർത്താ ക്ലിപ്പുകളും ഡെയിലി ന്യൂസും യൂട്യൂബിൽ ലഭ്യമാണ്. പുതുക്കാട് നിയോജക മണ്ഡലം, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പരിധികളിലെ സമഗ്ര വാർത്തകൾ അറിയാൻ NCTV ന്യൂസ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.